ജസ്ന, ജോയ്സ്ന, എമിലി കെണിയിൽ വീണവരുടെ ലിസ്റ്റ് നീളുമ്പോഴും ഉറക്കം നടിച്ച അധികാരികളും മാധ്യമങ്ങളും. ജസ്ന, ജോയ്സ്ന, ഇപ്പോൾ എമിലി. എന്നിട്ടും ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കളും മുഖ്യധാര മാധ്യമങ്ങളും നവോത്ഥാന നായകരുമൊക്കെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു, കേരളത്തിൽ ലവ് ജിഹാദ് ഇല്ലേയില്ല. അതൊക്കെ ചിലർ കെട്ടിച്ചമയ്ക്കുന്നതാണ്. എന്തൊരു വിരോധാഭാസമാണിത്! നമ്മുടെ നാട് ഇങ്ങനെ പോയാൽ എന്തു ചെയ്യും? കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജ് ബിരുദ വിദ്യാർത്ഥിനിയായിരുന്ന ജസ്ന മരിയ ജെയിംസിനെ കാണാതായിട്ട് വർഷങ്ങൾ ഏറെയായി. ഏതോ ഒരു ഇസ്ലാമിക രാജ്യത്ത് ജസ്ന രണ്ട് കുട്ടികളുടെ അമ്മയായി ജീവനോടെ ഉണ്ടെന്ന വാർത്തകൾ ഇപ്പോൾ സമൂഹത്തിൽ പടർന്നുകൊണ്ടിരിക്കുന്നു. ജസ്നയുടെ തിരോധാനം കേരളത്തിൽ ഏറെ ചർച്ചാ വിഷയമായ കാര്യമാണ്. ജസ്നയെ തട്ടിക്കൊണ്ടു പോയതാണെന്നും അതിന്റെ പിന്നിലെ കണ്ണികൾ ആരൊക്കെ എന്ന സൂചനകളും അറിവായതാണ്. ഇത്രയൊക്കെ ഇവിടെ സംഭവിച്ചിട്ടും അന്യമതസ്ഥർ തമ്മിലുള്ള പ്രണയക്കെണികളും അതേ തുടർന്നുണ്ടാകുന്ന വിവാദങ്ങളും ആഘോഷമാക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുകയാണ് ഇവിടുത്തെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയും നേതാക്കളും. ആർക്കോ വേണ്ടി നമ്മുടെ നാടിനെ വലിയൊരു ദുഷിപ്പിലേക്ക് തള്ളിവിടുന്ന നയം ഇവർ സ്വീകരിച്ചിരിക്കുന്നത് പോലെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇപ്പോൾ ഇവിടെ നടക്കുന്ന വലിയൊരു ശതമാനം പ്രണയ വിവാഹങ്ങളിൽ വധു മറ്റേത് മതത്തിൽപ്പെട്ടവരായാലും വരനെന്നും ഒരേ ഒരു മതത്തിന്റെ ആളാണ് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കോടഞ്ചേരി പ്രണയക്കെണി വിവാദം അവസാനിക്കുന്നതിന് മുമ്പ് മറ്റൊരു പ്രണയ വിവാഹവും ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. തിരൂരിൽ നേത്ര ചികിത്സ പഠിക്കാനെത്തിയ ചങ്ങനാശ്ശേരി സ്വദേശിനിയായ എമിലി എന്ന ക്രിസ്ത്യൻ പെൺകുട്ടിയെ മലപ്പുറം സ്വദേശിയായ ഷാജഹാൻ എന്ന മുസ്ലിം യുവാവ് പ്രണയക്കെണിയിൽ പെടുത്തി എന്നാണ് പറയപ്പെടുന്നത്. കോടഞ്ചേരിയിൽ DYFA നേതാവ് ഷെജിൻ ക്രൈസ്തവ യുവതിയെ പ്രണയക്കെണിയിൽ പെടുത്തി എന്ന ആരോപണം പെൺകുട്ടികളുടെ മാതാപിതാക്കളും ക്രൈസ്തവ സഭയും ഇപ്പോഴും വളരെ ശക്തമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. മുസ്ലിം യുവാക്കൾ ക്രിസ്ത്യൻ പെൺകുട്ടികളെ പ്രണയിച്ച് കല്യാണം കഴിക്കുന്നു എന്നത് മാത്രമല്ല ഇവിടുത്തെ വിഷയം. വിവാഹശേഷം പെൺകുട്ടികൾ തങ്ങളുടെ മതത്തിലേക്ക് മാറണം, തങ്ങളുടെ മതാചാരങ്ങളും അനുഷ്ഠാനങ്ങളും പിൻപറ്റണം എന്ന് മാത്രമല്ല, പെൺകുട്ടികൾക്ക് അവരുടെ സ്വന്തം മതാനുഷ്ഠാനങ്ങളിൽ നിന്ന് വിലക്കാണ് പിന്നീട് ഉണ്ടാകുന്നത്. എന്നാൽ ഇതിനെ പ്രണയക്കെണി എന്ന് വിളിക്കരുത്, പകരം വിശുദ്ധ പ്രണയ വിവാഹം എന്ന് മാത്രം കരുതണമെന്നാണ് CPM DYFA തുടങ്ങിയ പുരോഗമനക്കാർ പറയുന്നത്. പെൺകുട്ടികളെ പ്രണയക്കെണിയിൽ കുരുക്കുന്ന യുവാക്കൾ മയക്കുമരുന്ന് നൽകി പെൺകുട്ടികളെ ദുരുപയോഗിച്ച് അവരുടെ അടിമകളാക്കി മാറ്റുന്നുമുണ്ട്. മതപരിവർത്തനം ലക്ഷ്യം വെച്ചുള്ള മതതീവ്ര സംഘടനകളുടെ ഇത്തരം ഗൂഢനീക്കങ്ങൾ കേരളത്തിൽ നടക്കുന്നതിനെ ഇനിയും കണ്ടില്ലെന്ന് നടിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല, ആർക്കും തള്ളിക്കളയാൻ സാധിക്കില്ല. ഈ യാഥാർത്ഥ്യം പാലാ ബിഷപ്പ്മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞപ്പോൾ അതിനെ മതസ്പർദ്ധ വളർത്തുന്ന പ്രസ്താവനയായി ചിത്രീകരിച്ചു. ക്രിസ്ത്യൻ സമുദായത്തിലെ പെൺകുട്ടികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് ഇവിടെ നടക്കുന്നുവെന്ന് ബിഷപ്പ് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെതിരെ കേരള പോലീസിനെ കൊണ്ട് കേസെടുപ്പിക്കുന്ന നയമാണ് സ്വീകരിച്ചത്. ഭരണകക്ഷി നേതാക്കൾ പല വേദികളിലും മാറി മാറി ബിഷപ്പിനെതിരെ ആക്ഷേപം ചൊരിയുകയും ചെയ്തു. ഇപ്പോൾ ഒരു CPM നേതാവ് ഇവിടെ ലവ് ജിഹാദ് ഉണ്ടെന്നും അത് പാർട്ടി രേഖയിൽ ഉണ്ടെന്നും പറഞ്ഞപ്പോൾ നേതാവിന്റെ പരാമർശം നാക്കുപിഴയെന്നാണ് ഭരണകക്ഷി നേതാക്കളും പാർട്ടിയും കണ്ടെത്തിയിരിക്കുന്നത്. ഭരണകക്ഷിയായ CPM സമ്മേളനത്തിൽ കൊടുത്ത കുറിപ്പിൽ വിദ്യാസമ്പന്നരായ യുവതികളെ തീവ്രവാദത്തോട് അടുപ്പിക്കാൻ ബോധപൂർവമായ ശ്രമം നടക്കുന്നുവെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും സർക്കാരും ഭരണകക്ഷി നേതാക്കളുമൊക്കെ ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നത് ആരെയോ പേടിച്ചാണ് എന്ന് വ്യക്തം. ഇതാണ് ഇരട്ടത്താപ്പ്. ക്രിസ്ത്യൻ പെൺകുട്ടികളെ ലക്ഷ്യം വെക്കുന്നത് വിവാഹത്തിലൂടെ മതപരിവർത്തനത്തിന് ശ്രമിക്കുന്ന ശക്തികളാണെന്ന് തീർച്ചയാണ്. സർക്കാരും ഭരണകക്ഷിയുമൊക്കെ ഇതിൽ അനങ്ങാപ്പാറ നയം ഇനിയും സ്വീകരിച്ചാൽ ഇസ്ലാമിക ഭീകര സംഘടനകൾക്കും മതഭ്രാന്തന്മാർക്കും മുന്നിൽ നാളെ നമ്മുടെ നാട് പൂർണ്ണമായും കീഴടങ്ങേണ്ടി വരും. സംഘടിത വോട്ട് ബാങ്കുകൾക്ക് മുമ്പിൽ സാമൂഹിക താല്പര്യങ്ങൾ ത്യജിക്കുന്നവർ ഇക്കാര്യങ്ങൾ ഓർത്താൽ നന്ന്. കേരള സർക്കാരിനോട് പറയാനുള്ളത്, ഇസ്ലാം സംഘടനകളുടെ സംഘടിത രാഷ്ട്രീയ വിലപേശലിന് മുമ്പിൽ കീഴടങ്ങുന്ന സർക്കാരിനെയല്ല കേരളത്തിലെ നിഷ്പക്ഷ സമൂഹം ആഗ്രഹിക്കുന്നത്. അത് മറക്കരുത്.
മറന്നാൽ കേരളം മറ്റൊരു കാശ്മീരായി മാറുന്നതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങൾക്കായിരിക്കും, നിങ്ങൾക്ക് മാത്രമായിരിക്കും.